Refrigeration and Air Conditioning എന്ന സബ്ജക്റ്റിൽ തേർഡ് മൊഡ്യൂളിൽ വരുന്ന ഭാഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ 1-2 വീഡിയോ ആയിട്ട് ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിലതിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ വീഡിയോയിൽ. അപ്പോൾ ഇതിലും നമ്മൾ സൈക്രോമെട്രി കുറിച്ച് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, സൈക്രോമെട്രി എന്ന് പറയുന്നത് മോയിസ്റ്റ് എയറിനെ കുറിച്ചുള്ള പഠനമാണ്. സൈക്രോമെട്രി മോയിസ്റ്റ് എയർ എന്ന് പറയുമ്പോൾ അന്തരീക്ഷ വായുവിലുള്ള ഈ പറയുന്ന ഈർപ്പം കലർന്ന വായു. അന്തരീക്ഷ വായുവിൽ എല്ലായ്പ്പോഴും ഈർപ്പമുണ്ട് അല്ലേ? വേനൽക്കാലത്താണെങ്കിലും മഞ്ഞുകാലത്താണെങ്കിലും മഴക്കാലത്താണെങ്കിലുമൊക്കെ അന്തരീക്ഷ വായുവിൽ ഈർപ്പമുണ്ട്. അതിൻ്റെ അളവ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പഠനമാണ് സൈക്രോമെട്രി. അപ്പോൾ ഈ സൈക്രോമെട്രിയുടെ ഏറ്റവും വലിയൊരു ആപ്ലിക്കേഷൻ വരുന്നത് എയർ കണ്ടീഷനിങ് മേഖലയിലാണ്. എയർ കണ്ടീഷനിങ്ങിൽ ഈ പറയുന്ന സൈക്രോമെട്രിക്ക് വലിയ ഒരു സ്ഥാനമുണ്ട്, വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം സൈക്രോമെട്രിക് പ്രോസസ്സസ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സൈക്രോമെട്രിക് ടേംസ് ഡ്രൈ എയർ, മോയിസ്റ്റ് എയർ, അതേപോലെ ഹ്യൂമിഡിറ്റി, സ്പെസിഫിക് ഹ്യൂമിഡിറ്റി, അബ്സല്യൂട്ട് ഹ്യൂമിഡിറ്റി, ഡ്യൂ പോയിൻ്റ് ടെമ്പറേച്ചർ, വെറ്റ് ബൾബ് ടെമ്പറേച്ചർ, വെറ്റ് ബൾബ് ഡിപ്രഷൻ അല്ലേ, അങ്ങനെ കുറേ ടേംസ് പഠിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ടേമാണ് സൈക്രോമെട്രിക് പ്രോസസ്സസ്. ഇപ്പോൾ സൈക്രോമെട്രിക് പ്രോസസ്സസ് എന്ന് പറയുന്നത് താഴെ പറയുന്നതാണ്. വേരിയസ് സൈക്രോമെട്രിക് പ്രോസസ്സസ് ഇൻവോൾവ് ഇൻ എയർ കണ്ടീഷനിങ് ടു വേരി ദ സൈക്രോമെട്രിക് പ്രോപ്പർട്ടീസ് ഓഫ് എയർ അക്കോർഡിംഗ് ടു ദ റിക്വയർമെൻറ്റ് ആർ ആസ് ഫോളോസ്. ഒന്ന് സെൻസിബിൾ ഹീറ്റിംഗ്, രണ്ടാമത്തത് സെൻസിബിൾ കൂളിംഗ്, മൂന്നാമത്തത് ഹ്യൂമിഡിഫിക്കേഷൻ ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ, നാലാമത്തത് കൂളിംഗ് ആൻഡ് അഡിയബാറ്റിക് ഹ്യൂമിഡിഫിക്കേഷൻ, അഞ്ചാമത്തത് കൂളിംഗ് ആൻഡ് ഹ്യൂമിഡിഫിക്കേഷൻ ബൈ വാട്ടർ ഇഞ്ചക്ഷൻ, ആറാമത്തത് ഹീറ്റിംഗ് ആൻഡ് ഹ്യൂമിഡിഫിക്കേഷൻ, ഏഴാമത്തത് ഹ്യൂമിഡിഫിക്കേഷൻ ബൈ സ്റ്റീം ഇഞ്ചക്ഷൻ, എട്ടാമത്തത് അഡിയബാറ്റിക് കെമിക്കൽ ഡീഹ്യൂമിഡിഫിക്കേഷൻ, ഒൻപതാമത്തത് അഡിയബാറ്റിക് മിക്സിംഗ് ഓഫ് എയർ സ്ട്രീംസ്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രോസസ്സുകളുണ്ട്. പക്ഷേ നമ്മൾ ഇതിൽ എല്ലാ പ്രോസസ്സിനെ കുറിച്ചൊന്നും പറയാൻ പോകുന്നില്ല. ഇതിൽ ചില പ്രോസസ്സുകളാണ് നമുക്ക് നമ്മളുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സംഗതികൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം സെൻസിബിൾ ഹീറ്റിംഗ് എന്നുള്ളൊരു പ്രോസസ്സ്. സെൻസിബിൾ ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളൊരു ഹീറ്റിംഗ് കോയിൽ വയ്ക്കുക. ആ കോയിലിൻ്റെ മുകളിൽ കൂടെ നമ്മൾ എയർ പാസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ കോയിലിലുള്ള ചൂട് ഈ എയറിലേക്ക് എത്തും അല്ലേ? എയർ ആ ഹീറ്റ് കുറച്ച് അബ്സോർബ് ചെയ്യും. അങ്ങനെ ആ എയർ ഹീറ്റ് ചെയ്ത് എയറായിട്ട് മാറും. അപ്പോൾ ആ ഒരു പ്രോസസ്സിനെ, എയറിനെ ഹീറ്റ് ചെയ്യുന്ന ആ പ്രോസസ്സിനെയാണ് നമ്മൾ സെൻസിബിൾ ഹീറ്റിംഗ് എന്ന് പറയുന്നത്. ഈ ഹീറ്റിങ്ങിൻ്റെ പ്രത്യേകത, നമ്മൾ എയർ ഹീറ്റ് കൊടുക്കുന്നതിനനുസരിച്ച് എയറിൻ്റെ ടെമ്പറേച്ചർ കൂടും അല്ലേ? അപ്പോൾ അതിനെയാണ് നമ്മൾ സെൻസിബിൾ ഹീറ്റിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ 2 ചിത്രങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതിൽ ഇടതുവശത്തുള്ള ചിത്രമാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഒരു ഹീറ്റിംഗ് കോയിൽ എന്ന് പറഞ്ഞിട്ട് കാണിച്ചിരിക്കുന്നുണ്ട് അല്ലേ? ഹീറ്റിംഗ് കോയിൽ, അവിടെ ഒരു കോയിൽ കാണാം. അതേപോലെ അതിൻ്റെ ഒരു വശത്തു നിന്ന് ഇവിടെയാണ് ഇപ്പോൾ ഹീറ്റിംഗ് കോയിൽ, ഇവിടെ ഹീറ്റിംഗ് കോയിൽ. അതിൻ്റെ ടെമ്പറേച്ചറാണ് ഈ TD3 എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്. ഈ ഡി എന്നുള്ള വാക്ക് ഡ്രൈ അല്ലെങ്കിൽ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്നുള്ളതാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. ഡി എന്നുള്ളത് ഡ്രൈ ബൾബ് ടെമ്പറേച്ചറിനെ സൂചിപ്പിക്കുന്നത്. ടി എന്നുള്ളത് ടെമ്പറേച്ചർ, 3 എന്നുള്ളത് ഒരു നമ്പർ കൊടുത്തിരിക്കുന്നു മാത്രം. അപ്പോൾ ഈ TD3 ആണ് ഈ കോയിലിൻ്റെ ടെമ്പറേച്ചർ. ഓക്കെ, അപ്പോൾ ഈ കോയിലിൻ്റെ മുകളിൽ കൂടെ ഇവിടുന്ന് എയർ ഇങ്ങനെ പാസ് ചെയ്യണം. അപ്പോൾ ഈ എയറിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് TD1 ആണ്. TD1 ആണ് എയറിൻ്റെ ടെമ്പറേച്ചർ. ആ എയറിൻ്റെ ടെമ്പറേച്ചറിൽ എയർ ഈ ഹീറ്റിംഗ് കോയിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ TD3 എന്നുള്ള ഹീറ്റിംഗ് കോയിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ടെമ്പറേച്ചർ പുറത്തെത്തുമ്പോഴേക്കും TD2 ആയിട്ട് മാറിയിരിക്കുന്നു അല്ലേ? TD2 ആയിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ എന്തായാലും എന്ത് ചെയ്യും? കൂടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതാണ് സംഭവിച്ചത്. ഇവിടെ സ്റ്റീം കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റീം കടന്നു പോകുമ്പോൾ ഈ ഹോട്ട് സ്റ്റീമിൽ തട്ടിയിട്ടാണ് ഈ പറയുന്ന ഈ ഹീറ്റിംഗ് കോയിൽ ചൂടാവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റീം ഇവിടെ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇത് സ്റ്റീമല്ല, ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇലക്ട്രിക് ഹീറ്ററോ അല്ലെങ്കിൽ ഇലക്ട്രിക് ഹീറ്റിംഗ് കോയിലൊക്കെ വയ്ക്കാം. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഹീറ്റിംഗ് കോയിലുണ്ടെന്ന് വിചാരിക്കാം. ആ കോയിലൂടെ എയർ കടന്നു പോകുമ്പോൾ TD1 നിന്ന് TD2 ആയിട്ട് അതിൻ്റെ എയറിൻ്റെ ടെമ്പറേച്ചർ മാറുന്നു. ഓക്കെ, പക്ഷേ ശ്രദ്ധിക്കുക, ഈ കോയിലിൻ്റെ ടെമ്പറേച്ചർ TD3 ആണ് അല്ലേ? അപ്പോൾ ഒരിക്കലും എന്താവുന്നില്ല, ഈ ഹീറ്റിംഗ് കോയിലിൻ്റെ ടെമ്പറേച്ചർ TD3 എന്നുള്ള ടെമ്പറേച്ചറിലേക്ക് പുറത്തേക്ക് പോകുന്ന എയർ എത്തുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെ TD1 നിന്ന് TD2 ആയിട്ടാണ് മാറുന്നത്. ഒരിക്കലും TD3 എന്ന ഒരു ടെമ്പറേച്ചറിലേക്ക് എയർ എത്തുന്നില്ല, പുറത്തേക്ക് വരുന്ന എയർ എത്തുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഉപ്പോളം വരുമ്പോൾ ഉപ്പിലിട്ട് എന്നുള്ളൊരു പഴഞ്ചൊല്ലൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും
ഈ പറയുന്ന കോയിലിൻ്റെ മുകളിൽ കൂടെ എയർ കടന്നു വരുമ്പോൾ എന്തായാലും ഈ പറയുന്ന കോയിലിൻ്റെ അത്ര ടെമ്പറേച്ചർ എന്തായാലും ഇത് കിട്ടില്ല. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. ഈ വലതുവശത്തുള്ള ചിത്രത്തിൽ നോക്കാം. ഈ ചിത്രത്തിൽ ഇത് സൈക്രോമെട്രിക് ചാർട്ടാണ്. സൈക്രോമെട്രിക് ചാർട്ടിലെ കുറേ ലൈൻസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആ ലൈൻസ് നമുക്ക് ആവശ്യമുള്ള ലൈൻ മാത്രം കൊടുത്തിരിക്കുന്നത് മാത്രമാണ്. നിങ്ങൾക്കറിയാം സൈക്രോമെട്രിക് ചാർട്ടിൻ്റെ താഴ്ഭാഗത്ത് അല്ലെങ്കിൽ എക്സ് ആക്സിസിൽ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ആണുള്ളത് നിങ്ങൾക്കറിയാം. വൈ ആക്സിസിൽ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ആണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം അല്ലേ. പിന്നെ ഇതിൽ കാണിച്ചിരിക്കുന്ന നോക്കുക, ഇവിടെ D1, D2, D3 അങ്ങനെ 3 ടെമ്പറേച്ചർ കാണിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ, അപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ സാധാരണ തെർമോമീറ്ററിൽ കാണിക്കുന്ന ടെമ്പറേച്ചർ. അപ്പോൾ അതിൽ TD1 എന്ന് പറയുന്നത് പുറത്തുനിന്ന് വരുന്ന എയർ ടെമ്പറേച്ചറാണ്, അത് ഏറ്റവും കുറവാണ്. TD2 പറയുമ്പോൾ കുറച്ചുകൂടി പുറത്തേക്ക് പോകുന്ന എന്ന് പറഞ്ഞാൽ കോയിലിൻ്റെ മുകളിൽ കൂടെ ഒഴുകി പോകുന്ന ടെമ്പറേച്ചർ TD2. അതിൽ TD3 എന്ന് പറയുന്ന ടെമ്പറേച്ചർ എന്താണ്, ഈ കോയിലിൻ്റെ ടെമ്പറേച്ചറാണ്. ഓക്കെ, അങ്ങനെ 3 ടെമ്പറേച്ചർ ഉണ്ട്. അപ്പോൾ അങ്ങനെ 3 പോയിൻറ്റ് നമ്മളിങ്ങനെ നേരെ മുകളിലേക്ക് കാണിക്കുകയാണെങ്കിൽ ഇവിടെ 3 പോയിൻറ്റ് കാണാം. 1, 2, 3 ഇങ്ങനെ 3 പോയിൻറ്റ് കാണാം. അപ്പോൾ ഓരോ പോയിൻറ്റിലുള്ള എൻതാൽപ്പി അല്ലെങ്കിൽ സ്പെസിഫിക് ഹീറ്റ് അല്ലെങ്കിൽ ഹീറ്റ്, ടോട്ടൽ ഹീറ്റ്, അതിനെയാണ് ഈ പറയുന്ന H1, H2, H3 എന്നുള്ളതുകൊണ്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ 1 എന്നുള്ള പോയിൻറ്റിൽ നിന്ന് എന്ന് പറഞ്ഞാൽ TD1 ആണല്ലോ എയറിൻ്റെ ടെമ്പറേച്ചർ. ഈ 1 എന്നുള്ള TD1 എന്നുള്ള ടെമ്പറേച്ചറിൽ നിന്ന് TD2 എന്നുള്ള ടെമ്പറേച്ചറിലേക്ക് എയർ എത്തുമ്പോഴേക്ക് നോക്കുക, എൻതാൽപ്പി H1ൽ നിന്ന് H2 ആയിട്ട് മാറിയിരിക്കുന്നു. H1ൽ നിന്ന് H2 ആയിട്ട് മാറിയിരിക്കുന്നു. ഓക്കെ, ഇനി ഇവിടെ ഒരു 3 എന്നുള്ള പോയിൻ്റ് ഉണ്ട്. ആ 3 എന്നുള്ള പോയിൻ്റ് ഹീറ്റിംഗ് കോയിലിൻ്റെ ടെമ്പറേച്ചറാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അതിനെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. നിങ്ങൾ തൽക്കാലം ഈ 1, 2 എന്നുള്ള പോയിൻ്റ് മാത്രം തൽക്കാലം മനസ്സിലാക്കിയാൽ മതി. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയി പോകും. പിന്നെ ഇവിടെ നോക്കുക, സ്പെസിഫിക് ഹ്യൂമിഡിറ്റിയാണ് ഈ W എന്നുള്ള അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ W1 = W2 എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹ്യൂമിഡിറ്റിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഹ്യൂമിഡിറ്റി ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി ചേഞ്ച് ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മളതിലേക്ക് വാട്ടർ വേപ്പർ ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്ടർ വേപ്പർ റിമൂവ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതാണ് ഈ W1 = W2 അല്ലെങ്കിൽ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി സെയിം ആണ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ Φ1, Φ2 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ കർവുകൾ കാണാം. ഈ കർവുകൾ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ലൈൻസ് ആണ് കേട്ടോ. Φ1 എന്നുള്ളത് 1ാമത്തെ പോയിൻറ്റിലെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി, Φ2 എന്നുള്ളത് 2ാമത്തെ പോയിൻറ്റിലെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ചേഞ്ച് ചെയ്തിട്ടില്ല. ഇതാണ് സെൻസിബിൾ ഹീറ്റിംഗ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വായിക്കാം. ദ ഹീറ്റിംഗ് ഓഫ് എയർ വിത്തൗട്ട് എനി ചേഞ്ച് ഇൻ ഇറ്റ്സ് സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ഈസ് നോൺ ആസ് സെൻസിബിൾ ഹീറ്റിംഗ്. ലെറ്റ് എയർ അറ്റ് ടെമ്പറേച്ചർ TD1 passes over a heating coil of temperature TD3 as shown in figure. It may be noted that the temperature of air leaving the heating coil TD2 will be less than TD3. The process of sensible heating on the psychrometric chart is shown by horizontal line 1 to 2 extending from left to right as shown in figure. The point 3 represents the surface temperature of heating coil. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ. 1ഉം 2ഉം എന്തായിരിക്കുന്നു, 1 എന്നുള്ള പോയിന്റിൽ നിന്ന് 2 എന്നുള്ള പോയിന്റിലേക്ക്. അതാണ് ശരിക്ക് സെൻസിബിൾ ഹീറ്റിംഗ് എന്നുള്ള ആ ഒരു ലൈന്. ഓക്കെ, ആ നേരത്തെ കാണിച്ച ചിത്രത്തിൽ, ഈ ചിത്രത്തിൽ 1 മുതൽ 2 വരെ ഇതാണ് സെൻസിബിൾ ഹീറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ്. ഓക്കെ, അപ്പോൾ അത്ര മനസ്സിലാക്കിയാൽ മതി. ഇനി ഇവിടെ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ലെങ്കിൽ പ്രിൻറ്റിങ് ഉണ്ട്. ഇവിടെ TD1 ആണ് കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് നിങ്ങൾ തെറ്റിപ്പോയിരിക്കുക, TD1. പിന്നെ ഫിഗർ 15.A എന്നൊക്കെ പറയുന്നത് നേരത്തെ കാണിച്ച ചിത്രം തന്നെയാണ്, ഈ ചിത്രം തന്നെയാണ്. ഓക്കെ, പിന്നെ അടുത്തത്, the heat absorbed by the air during sensible heating may be obtained from the psychrometric chart by the enthalpy difference H2 minus H1 as shown in figure 15B. It may be noted that the specific humidity during the sensible heating remains constant, W1 = W2. The dry bulb temperature increases from TD1 to TD2 and the relative humidity reduces from Φ1 to Φ2 as shown in figure. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും സൈക്രോമെട്രിക് പ്രോസസ്സിൽ സെൻസിബിൾ ഹീറ്റിങ്ങിനെ കുറിച്ച് വിശദീകരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ കാണിച്ച 2 ചിത്രം വരയ്ക്കുക, എന്നിട്ട് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം എഴുതി വയ്ക്കുക. അടുത്ത അതേപോലത്തെ ഒരു പ്രോസസ്സാണ് സെൻസിബിൾ കൂളിംഗ്. ഇവിടെ നമ്മൾ ഹീറ്റിങ്ങിന് പകരം കൂളിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഹീറ്റിംഗ് കോയിലിന് പകരം നമ്മൾ വെച്ചിരിക്കുന്നത് എന്താ, കൂളിംഗ് കോയിലാണ്. കൂളിംഗ് കോയിൽ. അപ്പോൾ നേരത്തെ ടെമ്പറേച്ചറൊക്കെ TD1,
TD2 TD3 അതേ ടെമ്പറേച്ചറാണ്. പക്ഷേ നമ്മൾ ഹീറ്റിങ്ങിന് പകരം കൂളിംഗ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചാർട്ട് ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഒരു ചെറിയ വ്യത്യാസമുള്ളത്, നമ്മൾ നേരത്തെ ഹീറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഒന്നിൽ നിന്ന് ഇങ്ങോട്ട് വലത്തോട്ടാണ് മാർക്ക് ചെയ്തിരുന്നെങ്കിൽ, ഇവിടെ നോക്കുക, ഈ സ്കെയിൽ അല്ലെങ്കിൽ ഈ ചാർട്ടിൽ ഇവിടെ ടെമ്പറേച്ചർ കുറഞ്ഞ് ഇങ്ങോട്ട് വലത്തോട്ട് പോകുന്തോറും ടെമ്പറേച്ചർ കൂടി വരും. ഇപ്പോൾ ഇവിടെ 5, 10, 15, 20, 25, 30, 35 അങ്ങനെ കൂടി വരും. ഓക്കെ, ഇങ്ങോട്ട് പോകുന്തോറും ഇടതുവശത്ത് നോക്കിയിട്ട് പോകുന്തോറും ടെമ്പറേച്ചർ കുറയുന്നതായിട്ടാണ് ഈ ചാർട്ട് അങ്ങനെയാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളുടെ എയറിൻ്റെ ടെമ്പറേച്ചർ 1 നിന്ന് 2 മാറി. അപ്പോൾ ഇവിടെ പോയിന്റ് മാർക്ക് ചെയ്തിട്ട് നോക്കുക, ഇവിടെയാണ് 1ാമത്തെ പോയിന്റ്, ഇവിടെയാണ് 2ാമത്തെ പോയിന്റ്, ഇവിടെയാണ് 3ാമത്തെ പോയിന്റ്. ഇവിടെ ഇങ്ങനെ ഈ 3 എന്നുള്ള പോയിന്റ് ഇവിടെ വരാൻ കാരണം എന്താ? ഇത് കൂളിംഗ് ആണ് അല്ലേ? അപ്പോൾ ടെമ്പറേച്ചർ കുറവാണ്, കോയിലിന് ടെമ്പറേച്ചർ കുറവായതുകൊണ്ട് ഇവിടെ വന്നു. നേരത്തെ ടെമ്പറേച്ചർ ഹീറ്റിംഗ് ആയിരുന്നു, നേരത്തെ സെൻസിബിൾ ഹീറ്റിംഗ് ആയിരുന്ന സമയത്ത് കോയിലിൻ്റെ ടെമ്പറേച്ചർ കൂടും, അപ്പോൾ ഈ ഭാഗത്തേക്ക് വരും. ഇവിടെ ടെമ്പറേച്ചർ കുറവാണ്, അതുകൊണ്ട് ഇത് ഇവിടെ വന്നു, 3 എന്നുള്ള പോയിന്റ് ഇവിടെ വന്നു. ഓക്കെ, ബാക്കി 1 എന്നുള്ളത് എയറിൻ്റെ ഈ ഭാഗത്തുള്ള എന്ന് പറഞ്ഞാൽ ഈ കടന്നു വരുന്ന എയറിൻ്റെ ടെമ്പറേച്ചർ, 2 എന്നുള്ളത് ഈ കൂളിംഗ് കോയിലിനോട് കൂടെ പോയതിന് ശേഷമുള്ള ടെമ്പറേച്ചർ. പിന്നെ ഇവിടെ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് W1 = W2. ഓക്കെ, അപ്പോൾ ഇതാണ് സെൻസിബിൾ കൂളിംഗ്, ജസ്റ്റ് കൂൾ ചെയ്യാൻ മാത്രം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ദ കൂളിംഗ് ഓഫ് എയർ വിത്തൗട്ട് എനി ചേഞ്ച് ഇൻ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ഈസ് നോൺ ആസ് സെൻസിബിൾ കൂളിംഗ്. Let air at temperature TD1 passes over a cooling coil of temperature TD3 as shown in figure 16a. It may be noted that the temperature of air leaving the cooling coil TD2 will be more than TD3. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കുക, ടെമ്പറേച്ചർ മറ്റേൻ്റെ അത്ര അല്ലെങ്കിൽ കൂളിംഗ് കോയിലിൻ്റെ അത്ര തണുത്തിട്ടില്ല അല്ലേ? കൂളിംഗ് കോയിലിനേക്കാൾ കൂടിയ ടെമ്പറേച്ചറാണ്. ഇവിടെ കൺഫ്യൂഷൻ ഇല്ലാതെ ശ്രദ്ധിക്കണം. കൂളിംഗ് കോയിലിന് മുകളിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് കൂളിംഗ് കോയിലിനേക്കാൾ കൂടുതൽ ടെമ്പറേച്ചറാണ് ഈ പറയുന്ന പുറത്തേക്ക് വരുന്ന എയറിനുണ്ടാവുക. അതേസമയം ഹീറ്റിംഗ് കോയിലിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഹീറ്റിംഗ് കോയിലിനേക്കാൾ താഴ്ന്ന ടെമ്പറേച്ചറാണ് പുറത്തേക്ക് വരുന്ന എയറുണ്ടാവുക. കൂളിംഗ് കോയിലാകുമ്പോൾ കൂളിംഗ് കോയിലിനേക്കാൾ കൂടിയ ടെമ്പറേച്ചറും, ഹീറ്റിംഗ് കോയിലാകുമ്പോൾ ഹീറ്റിംഗ് കോയിലിനേക്കാൾ താഴ്ന്ന ടെമ്പറേച്ചറാണ് പുറത്തേക്ക് വരുന്ന എയറിനുണ്ടാവുക. നേരത്തിന് പറഞ്ഞ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപ്പോളം വരുമ്പോൾ ഉപ്പിലിട്ടുക എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ലി ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് ഓർക്കാൻ എളുപ്പത്തിനാട്ടോ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇറ്റ് മേ ബി നോട്ടഡ് ദാറ്റ് ടെമ്പറേച്ചർ ഓഫ് എയർ ലീവിംഗ് ദ കൂളിംഗ് കോയിൽ TD2 വിൽ ബി മോർ ദാൻ TD3. The process of sensible cooling on the psychrometric chart is shown by a horizontal line 1 to 2 extending from right to left as shown in figure. The heat rejected by air during sensible cooling may be obtained from the psychrometric chart by enthalpy difference H1 minus H2. Okay, H1 minus H2 ആണ്. ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, H1 minus H2 എന്നാണ്. നമ്മൾ കഴിഞ്ഞ ഇവിടെ നോക്കാം, ഇവിടെ H2 minus H1 ആണ്. ഇവിടെ ഞാൻ ഇതിലുള്ള ചെറിയൊരു മിസ്റ്റേക്കാണ്, H1 minus H2 ആണ്. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ H1 എന്ന് പറയുന്ന നോക്കുക, H1 എന്ന് പറയുന്ന എൻതാൽപ്പിയാണ് കൂടുതലും, H2 എന്ന് പറയുന്ന എൻതാൽപ്പി അല്ലെങ്കിൽ ഹീറ്റ് കുറവാണ് അല്ലേ? അപ്പോൾ ഈ ഹീറ്റ് നഷ്ടപ്പെട്ടു. എവിടെ നഷ്ടപ്പെട്ടു? കൂളിംഗ് ഓയിലിൽ വെച്ച് കൂൾ ചെയ്തപ്പോൾ അതിൻ്റെ ഹീറ്റ് നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അല്ലെങ്കിൽ ഇവിടെ നോക്കുക, ഇവിടെ കടന്നു പോകുന്ന ഈ റെഫ്രിജറൻ്റ് ഉണ്ടല്ലോ, കോൾഡ് റെഫ്രിജറൻ്റ്, ഈ റെഫ്രിജറൻ്റ് ആ ഹീറ്റ് അബ്സോർബ് ചെയ്തു. ഓക്കെ, അടുത്തത് ബൈപ്പാസ് ഫാക്ടർ ഓഫ് ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് കോയിൽ. എന്താണ് ബൈപ്പാസ് ഫാക്ടർ ഓഫ് ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് കോയിൽ? ബൈപ്പാസ് ഫാക്ടർ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ഇവിടെ നോക്കാം, ഇവിടെ ഒരു കൂളിംഗ് കോയിൽ അല്ലെങ്കിൽ ഹീറ്റിംഗ് കോയിൽ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ 1 കിലോഗ്രാം എയർ ഇതിനെ മുകളിൽ കൂടെ കടന്നു പോവുകയാണ്. ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഇതിൽ കുറച്ച് ഭാഗം എയർ ഈ കോയിലിൽ തട്ടാതെ പോകും. അറിയാലോ, കാരണം എന്താ? ഈ കോയിലിൻ്റെ ഇടയിൽ കുറേ സ്പേസ് ഉണ്ടാവും. അപ്പോൾ കോയിലിൻ്റെ അടുത്ത് ആ കോയിലിനോട് ജസ്റ്റ് കോണ്ടാക്റ്റ് വരാതെ പോകുന്ന കുറേ എയർ ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനൊരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന 1 കിലോഗ്രാം എയർ TD1 എന്നുള്ള ടെമ്പറേച്ചർ ഉള്ളിലേക്ക് വരുന്നു. അതിൽ X കിലോഗ്രാം എയർ ഇവിടെ ഒന്നും തട്ടാതെ നേരെ ഇങ്ങനെ കുറച്ചൊന്ന് വളഞ്ഞു പോകുന്നു, ഇതിനെ ബൈപ്പാസ് ചെയ്ത് പോകുന്നു. ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് എന്തിനാ അറിയോ? ഇതിൽ തട്ടാതെ പോകുന്നു എന്നുള്ളത് കാണിക്കാനാട്ടോ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ബാക്കി X കിലോഗ്രാം ഇത് കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ 1 കിലോഗ്രാമിൽ ബാക്കിയുള്ള എത്ര? 1 - X കിലോഗ്രാമാണ്. അത് ഈ കോയിലിൽ തട്ടിയിട്ട് പോകുന്നു. ഓക്കെ, എന്നിട്ട് പുറത്തേക്ക് വരുമ്പോൾ എന്താണ്? ഈ X + 1 - X, അപ്പോൾ 1 കിലോഗ്രാം തന്നെ ആയിരിക്കുമല്ലോ. പുറത്ത് 1 കിലോഗ്രാം ഇത് പുറത്തേക്ക് വരുന്നു, TD2 എന്നുള്ള ടെമ്പറേച്ചറിൽ പുറത്തേക്ക് വരുന്നു.
അപ്പോൾ നമ്മൾ ഈ കടത്തി വിടുന്ന എയറിൻ്റെ ഒരു പോർഷൻ എന്ത് ചെയ്യുന്നില്ല, ഈ കോയിലിൽ തട്ടുന്നില്ല എന്നുള്ള ഒരു ഘടകമുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ടേമാണ് ബൈപ്പാസ് ഫാക്ടർ ഓഫ് ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് കോയിൽ. ദ ടെമ്പറേച്ചർ ഓഫ് എയർ കമ്മിങ് ഔട്ട് ഓഫ് ദ apparatus TD2 will be less than TD3 in case of coil is a heating coil and more than TD3 in case of coil is a cooling coil. അപ്പോൾ ഇതൊരു കൂളിംഗ് കോയിലാണെന്ന് വിചാരിക്കുക. ഇതൊരു കൂളിംഗ് കോയിലാണെങ്കിൽ ഇവിടുന്ന് പുറത്തേക്ക് വരുന്ന ഹീറ്റിൻ്റെ എയറിൻ്റെ ടെമ്പറേച്ചർ, ഈ എയർ ഇവിടെ വന്ന് ഈ കൂളിംഗ് കോയിലിൽ തട്ടി തണുത്ത് പുറത്തേക്ക് വരും. അപ്പോൾ ഈ പുറത്തേക്ക് വരുന്ന എയറിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഈ കൂളിംഗ് കോയിലിൻ്റെ ടെമ്പറേച്ചറിനേക്കാൾ കൂടുതലായിരിക്കും. ഓക്കെ, ഇനി ഇത് ഹീറ്റിംഗ് കോയിലാണെന്ന് വിചാരിക്കുക. ഹീറ്റിംഗ് കോയിലാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ എയർ പാസ് ചെയ്യുമ്പോൾ ഈ പുറത്തേക്ക് വരുന്ന എയറിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഈ ഹീറ്റിംഗ് കോയിലിൻ്റെ ടെമ്പറേച്ചറിനേക്കാൾ കുറഞ്ഞ ടെമ്പറേച്ചർ ആയിരിക്കും. തീർച്ചയായിട്ടും ഇവിടുത്തെ ടെമ്പറേച്ചർ കടന്നു വരുന്ന ആ ഒരു സമയത്തുള്ള ടെമ്പറേച്ചറിനേക്കാൾ ടെമ്പറേച്ചർ കൂടിയിട്ടുണ്ടാവും, പക്ഷേ ഹീറ്റിംഗ് ഓയിലിൻ്റെ ടെമ്പറേച്ചറിൽ എത്തിയിട്ടുണ്ടാവില്ല, അതിനേക്കാൾ കുറഞ്ഞ ടെമ്പറേച്ചർ ആയിരിക്കും. അതേസമയം കൂളിംഗ് ഓയിലാണ് ഇതെങ്കിൽ കടന്നു വരുന്ന എയറിൻ്റെ ടെമ്പറേച്ചറിനേക്കാൾ ഈ പുറത്തേക്ക് പോകുന്ന എയറിൻ്റെ ടെമ്പറേച്ചർ കുറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ എന്നാലും ഈ കോയിൽ ഇത് കൂളിംഗ് കോയിലാണെങ്കിൽ ഈ കൂളിംഗ് കോയിലിൻ്റെ ടെമ്പറേച്ചറിനേക്കാൾ കൂടിയ ടെമ്പറേച്ചർ ആയിരിക്കും പുറത്ത് വരുന്ന എയറിൻ്റേത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണിത്. ഓക്കെ, let 1 kg of air at temperature TD1 is passes over the coil having its temperature that is coil surface temperature TD3 as shown in figure. A little consideration will show that when air passes over a coil, some of it, say x kilogram, just bypasses unaffected, while the remaining 1 minus x kilogram comes in direct contact with the coil. This bypass process of air is measured in terms of bypass factor. ഓക്കെ, അപ്പം അങ്ങനെയാണ് ബൈപ്പാസ് ഫാക്ടർ എന്ന് പറയുന്ന ആ ഒരു എത്രത്തോളം എയർ ബൈപ്പാസ് ചെയ്തു പോകുന്നുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്ന ടേമാണ് ബൈപ്പാസ് ഫാക്ടർ. എത്രത്തോളം എയർ ഈ കോയിലായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് വരാതെ പോകുന്നു എന്നതിനെ സൂചിപ്പിക്കുന്ന ടേമാണ് ബൈപ്പാസ് ഫാക്ടർ. അപ്പോൾ അത് കണ്ടുപിടിക്കാനുള്ളൊരു ഫോർമുലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് നമ്മൾ വരാൻ പോകുന്നത്. The amount of air that bypasses or bypass factor depends upon the following factors. ഒന്ന്, number of fins provided in a unit length or the pitch of cooling coil fins. രണ്ടാമത്തത്, number of rows in a coil in the direction of flow. മൂന്നാമത്തത്, velocity of flow of air. അപ്പോൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന 3 ഫാക്ടേഴ്സിനെയാണ് പറയുന്നത്. ഒന്ന്, നമ്പർ ഓഫ് ഫിൻസ്, അതേപോലെ കൂളിംഗ് കോയിലിൻ്റെ എത്ര കൂളിംഗ് കോയിൽ ഉണ്ട് എന്നുള്ളത്, അതേപോലെ ഫ്ലോ വെലോസിറ്റി ഓഫ് എയർ. അപ്പോൾ ഇത് നിങ്ങൾ ഈ കോയിൽ നിങ്ങൾ സങ്കല്പിക്കുക, ഒരു വാഹനത്തിൻ്റെ ഒരു റേഡിയേറ്റർ ആണെന്ന് വിചാരിക്കാം. ഓക്കെ, വാഹനത്തിൻ്റെ റേഡിയേറ്ററാണ് എന്ന് വിചാരിക്കാം. അങ്ങനെ റേഡിയേറ്റർ ആകുമ്പോൾ എന്താ സംഭവിക്കുന്നത്, റേഡിയേറ്ററിൻ്റെ ഉള്ളിലുള്ള വെള്ളം നല്ല ചൂടുള്ള വെള്ളമാണ് അല്ലേ. ആ വെള്ളത്തിൻ്റെ കൂടെ എയർ കടന്നു പോകുമ്പോൾ എന്ത് ചെയ്യും, ആ എയർ ചൂടാവും അല്ലേ, എയറിനെ ചൂടാക്കും അല്ലേ. അപ്പോൾ നിങ്ങൾ ഈ റേഡിയേറ്ററിൽ നിങ്ങൾ ഈ ഫിന്ന് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഫിന്ന് കണ്ടിട്ടുണ്ടാവും. അതേപോലെ അതിൽ ട്യൂബ്സ് ഉണ്ടാവും അല്ലേ, ഈ വെള്ളം കടന്നു പോകുന്ന കോപ്പർ ട്യൂബ് അല്ലെങ്കിൽ ട്യൂബുകൾ ഉണ്ടാവും. ഈ ട്യൂബിൻ്റെ ചുറ്റുമാണ് ഈ ഫിന്നുള്ളത്. അതേപോലെ അതിൽ എയർ കടന്നു പോകുന്നൊരു വെലോസിറ്റി ഉണ്ട് അല്ലേ. വാഹനങ്ങളിലാണെങ്കിൽ ഒരു ഫാനൊക്കെ ഉണ്ടാവും. ആ ഫാൻ വെച്ചിട്ട് എയർ കൂടെ നല്ല ഒരു പ്രത്യേക വെലോസിറ്റിയിൽ കടത്തി വിടുന്നുണ്ട്. അപ്പോൾ ഈ 2-3 ഫാക്ടേഴ്സിനെയാണ് ഈ ബൈപ്പാസ് ഫാക്ടർ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ വാഹനങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബേസിക്കലി ഒരു ഹീറ്റ് എക്സ്ചേഞ്ചിങ് പ്രോസസ്സാണ് അല്ലേ, ഒരു ഹീറ്റ് എക്സ്ചേഞ്ചറിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഞാനത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ AC-യുടെയൊക്കെ വിൻഡോ AC ഒക്കെ ആണെങ്കിൽ, അതല്ലെങ്കിൽ സ്പ്ലിറ്റ് AC ഒക്കെ ആണെങ്കിലും നമ്മളുടെ ഇതിൻ്റെ ബിൽഡിങ്ങിനെ പുറത്ത് വയ്ക്കുന്ന ഭാഗത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ ഈ റേഡിയേറ്ററിൻ്റെ പോലെ തന്നെയുള്ള ഭാഗങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, ഫിൻസും ട്യൂബ്സും ഒക്കെ ഉള്ള ഭാഗങ്ങൾ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ഈ AC ഉള്ളിലുള്ള ഭാഗത്തും ഇതേ സംഗതികളുണ്ട് കേട്ടോ. ഇതേപോലെ ഫിന്നുകളും ട്യൂബുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾ പഴയ വിൻഡോ AC ഒക്കെ ഉള്ളത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ അതിൻ്റെ ഉൾഭാഗത്ത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ബൈപ്പാസ് ഫാക്ടർ ഓഫ് ഹീറ്റിംഗ് കോയിൽ, ബൈപ്പാസ് ഫാക്ടറിനെ ചുരുക്കിയിട്ടാണ് BPF എന്ന് പറഞ്ഞിരിക്കുന്നത്. ബൈപ്പാസ് ഫാക്ടർ ഓഫ് ഹീറ്റിംഗ് കോയിൽ ഈസ് ഈക്വൽ ടു TD3 മൈനസ് TD2 ബൈ TD3 മൈനസ് TD1. ഇവിടെ ആലോചിക്കുക, TD3 എന്ന് പറയുന്നത് ആ കോയിലിൻ്റെ ഹീറ്റിംഗ് കോയിലിൻ്റെ ടെമ്പറേച്ചറാണ്. TD2 എന്ന് പറയുന്നത്
ആ കോയിലിൽ കൂടെ കടന്നു വരുന്ന അല്ലെങ്കിൽ ആ കോയിലിൻ്റെ മുകളിൽ കൂടെ പുറത്തേക്ക് വരുന്ന എയറിൻ്റെ ടെമ്പറേച്ചറാണ് TD1 എന്ന് പറയുന്നത്. കോയിലിനകത്തേക്ക് കടന്നു പോകുന്ന എയറിൻ്റെ ടെമ്പറേച്ചറാണ്. ഓക്കെ, ഇവിടെ TD1 കോയിലിനകത്തേക്ക് കടന്നു പോകുന്ന ടെമ്പറേച്ചറിനേക്കാൾ കൂടുതൽ ടെമ്പറേച്ചർ ആയിരിക്കും TD2 എന്ന് പറയുന്നത് അല്ലേ. TD2 എന്ന് പറയുന്നത് ഉയർന്ന ടെമ്പറേച്ചർ ആയിരിക്കും. കാരണം എന്താ, ഈ ഹീറ്റിംഗ് കോയിലായിട്ട് കോൺടാക്റ്റ് വന്നതുകൊണ്ട് അതിൻ്റെ ടെമ്പറേച്ചർ കൂടും. അടുത്ത് ബൈപ്പാസ് ഫാക്ടർ ഓഫ് കൂളിംഗ് കോയിൽ ഈക്വൽ ടു TD2 മൈനസ് TD3 ഡിവൈഡഡ് ബൈ TD1 മൈനസ് TD3. ഇവിടെ ആലോചിക്കുക, TD3 എന്ന് പറയുന്നത് കൂളിംഗ് കോയിലിൻ്റെ ടെമ്പറേച്ചറാണ്. TD1 എന്ന് പറയുന്നത് ഇൻകമ്മിങ് എയറിൻ്റെ ടെമ്പറേച്ചറും TD2 എന്ന് പറയുന്നത് ഈ കോയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എയറിൻ്റെ ടെമ്പറേച്ചറാണ്. ഓക്കെ, അപ്പോൾ TD1നേക്കാൾ കുറഞ്ഞ ടെമ്പറേച്ചറായിരിക്കും TD2 ഇവിടെ അല്ലേ, കാരണം കൂളിംഗ് ആണ് നടക്കുന്നത്. TD3 എന്ന് പറയുന്നതാണ് ഏറ്റവും ലോവസ്റ്റ് ടെമ്പറേച്ചർ ഈക്വേഷനിലുള്ളത്. ഓക്കെ, ഇവിടെയുള്ള ഏറ്റവും ലോവസ്റ്റ് ടെമ്പറേച്ചർ ഈ ഹീറ്റിംഗ് കോയിലിൻ്റെ കേസിലാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ എത്ര വരിക? TD1 ആണ് ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ, TD3 ആണ് ഏറ്റവും കൂടിയ ടെമ്പറേച്ചർ, TD2 ആണ് ഇതിൻ്റെ ഇടയിലുള്ള ടെമ്പറേച്ചർ. ഇവിടെയാണെങ്കിൽ കൂളിംഗ് കോയിലിൻ്റെ കേസിലാണെങ്കിൽ TD3 ആണ് ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ, TD1 ആണ് ഏറ്റവും കൂടിയ ടെമ്പറേച്ചർ, TD2 ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ടെമ്പറേച്ചറാണ്. അടുത്ത് ഹ്യൂമിഡിഫിക്കേഷൻ ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ. The addition of moisture to the air without change in its dry bulb temperature is known as humidification. Similarly, removal of moisture from the air without change in its dry bulb temperature is known as dehumidification. ഇപ്പോൾ ഹ്യൂമിഡിഫിക്കേഷൻ അല്ലെങ്കിൽ ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്നൊക്കെ പറയുന്നത് എയറിലെ വാട്ടർ കണ്ടൻറ്റിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നതാണ്. കൂട്ടുകയാണെങ്കിൽ നമ്മളതിനെ ഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയും, കുറയ്ക്കുകയാണെങ്കിൽ നമ്മളതിനെ ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ടെമ്പറേച്ചർ ഓഫ് എയർ റിമെയിൻസ് കോൺസ്റ്റൻറ്റ്. ഓക്കെ, ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണ്. അല്ലെങ്കിൽ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ സാധാരണത്തെ തെർമോമീറ്റർ കൊണ്ട് നമ്മൾ അളക്കുമ്പോൾ അല്ലെങ്കിൽ തെർമോമീറ്ററിൽ കാണുന്ന ടെമ്പറേച്ചർ, എയറിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ് ഈ പ്രോസസ്സ് നടക്കുമ്പോൾ. അടുത്ത് എന്താണ് ഹ്യൂമിഡിഫിക്കേഷൻ ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ? ആ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ നോക്കുക, ഇവിടെ ആദ്യത്തെ ചിത്രം ഇടതുവശത്ത് ഹ്യൂമിഡിഫിക്കേഷൻ അല്ലേ. അപ്പോൾ ഇത് സൈക്രോമെട്രിക് ചാർട്ടാണ്. ആ ചാർട്ടിൽ നോക്കുക, 1 എന്നുള്ള പോയിന്റിൽ നിന്ന് 2 എന്നുള്ള പോയിന്റിലേക്ക് മാറുന്ന സമയത്ത് ഇതാണ് ഹ്യൂമിഡിഫിക്കേഷൻ. ഹ്യൂമിഡിഫിക്കേഷൻ ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുക, ഒരു വെർട്ടിക്കൽ ലൈൻ അല്ലേ, താഴെ നിന്ന് മുകളിലേക്ക് പോകുന്ന ഒരു വെർട്ടിക്കൽ ലൈനാണ് ഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി W1 നിന്ന് W2 ആയിട്ട് മാറി, എൻതാൽപ്പി H1 നിന്ന് H2 ആയിട്ട് മാറി. ഓക്കെ, ഇതാണ് ഹ്യൂമിഡിഫിക്കേഷൻ. ഇത് റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയാണ് 5.1 5.2 എന്നൊക്കെ പറയുന്നത്. ഇത് ഹ്യൂമിഡിഫിക്കേഷൻ്റെ ഗ്രാഫാണ്. ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്, സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കുറഞ്ഞു, 1 നിന്ന് 2 കുറഞ്ഞു അല്ലേ, W1 നിന്ന് W2 കുറഞ്ഞു. ഇവിടെ H1 നിന്ന് H2 എൻതാൽപ്പി കുറഞ്ഞു. അപ്പോൾ ഇത് അങ്ങനെയാണിത് വരയ്ക്കുക. ഓക്കെ, ഹ്യൂമിഡിഫിക്കേഷൻ ഡീഹ്യൂമിഡിഫിക്കേഷനൊക്കെ സൈക്രോമെട്രിക് ചാർട്ടിൽ വരയ്ക്കുക ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം പറയാം, ഈ ചിത്രം വരയ്ക്കുക. ഇതാണ് ഹ്യൂമിഡിഫിക്കേഷൻ എന്താ അല്ലെങ്കിൽ ഡീഹ്യൂമിഡിഫിക്കേഷനെയൊക്കെ പറ്റിയിട്ടൊക്കെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിത്രം വരയ്ക്കണം. അടുത്ത് സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതെന്താ നോക്കാം. The heat added during a psychrometric process may be split up into sensible heat and latent heat. The ratio of sensible heat to total heat is known as sensible heat factor, briefly written as SHF, or sensible heat ratio, briefly written as SHR. Mathematically, SHF അല്ലെങ്കിൽ SHR എന്ന് പറയുന്നത് sensible heat by total heat equal to SH divided by SH plus LH. Where SH is the sensible heat, LH is the latent heat. The sensible heat factor scale is shown on the right hand side of psychrometric chart. ഇപ്പോൾ ഈ സെൻസിബിൾ ഹീറ്റ് ഫാക്ടറിനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ അത് ഈ ഒരു സമയത്ത് നമുക്കത് പറഞ്ഞ് മുഴുവനായിട്ട് പറയണമെങ്കിൽ ഒരുപാട് സമയമാണ്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത ഭാഗത്തേക്ക് പോവാണ്. സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുന്നൊരു കാര്യം നിങ്ങൾ കേട്ടിട്ടില്ല എന്ന് പറയരുത്. സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുമ്പോൾ സെൻസിബിൾ ഹീറ്റ് ബൈ ടോട്ടൽ ഹീറ്റ്, SH പ്ലസ് LH. ഓക്കെ, റേഷ്യോ ഓഫ് സെൻസിബിൾ ഹീറ്റ് ടു ടോട്ടൽ ഹീറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം. The heat added during a psychrometric process may be split up into sensible heat and latent heat. The ratio of sensible heat to total heat is known as sensible heat factor. ഇപ്പോൾ ഈ സംഗതി ഒന്ന് ഓർമ്മിച്ചിരിക്കുക കേട്ടോ, സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ. അടുത്ത് കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ. ദിസ് പ്രോസസ് ഈസ് ജനറലി യൂസ്ഡ് ഇൻ സമ്മർ എയർ കണ്ടീഷനിങ് ടു കൂൾ ആൻഡ് ഡീഹ്യൂമിഡിഫൈ ദ എയർ. The air is passed over a cooling coil or through a cold water spray.
In this process, the dry bulb temperature as well as the specific humidity of air decreases. Okay. അപ്പോൾ കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയുന്നത് സാധാരണ സമ്മർ എയർ കണ്ടീഷനിങ് സിസ്റ്റത്തിൽ ചെയ്യുന്നതാണ്. സമ്മർ എയർ കണ്ടീഷനിങ് സിസ്റ്റത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കൂളിംഗ് നടക്കുന്നുണ്ട്, ഡീഹ്യൂമിഡിഫിക്കേഷനും നടക്കുന്നുണ്ട്. ദ എയർ ഈസ് പാസ്ഡ് ഓവർ എ കൂളിംഗ് കോയിൽ ഓർ ത്രൂ എ കോൾഡ് വാട്ടർ സ്പ്രേ. In this process, the dry bulb temperature as well as the specific humidity of air decreases. അപ്പോൾ അതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ. ഇവിടെ നോക്കുക, 1 എന്നുള്ള പോയിന്റിൽ നിന്ന് 2 എന്നുള്ള പോയിന്റിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. 1 എന്നുള്ള പോയിന്റിൽ നിന്ന് 2 എന്നുള്ള പോയിന്റിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഇതിനെ നമുക്ക് 1 നിന്ന് 2 കുറയുന്ന സമയത്ത് ഇവിടെ നോക്കുക, 1 എന്ന് പറയുമ്പോഴുള്ള ടെമ്പറേച്ചർ TD1, 2 എന്നുള്ള പറയുമ്പോഴുള്ള ടെമ്പറേച്ചർ TD2. അപ്പോൾ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇവിടെ ടെമ്പറേച്ചർ കുറഞ്ഞു അല്ലേ. അതേപോലെ 1 എന്നുള്ള പോയിന്റിലെ ഹ്യൂമിഡിറ്റി W1, 2 പോയിന്റിലെ W2. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വീണ്ടും മനസ്സിലായി ഹ്യൂമിഡിറ്റിയും കുറഞ്ഞു. അപ്പോൾ ഹ്യൂമിഡിറ്റി കുറയുന്നതാണ് ഡീഹ്യൂമിഡിഫിക്കേഷൻ, ടെമ്പറേച്ചർ കുറയുന്നതാണ് കൂളിംഗ്. അപ്പോൾ 2 പ്രോസസ്സ് നടന്നു, 1 to 2 എന്നുള്ള ഈ പ്രോസസ്സിൽ നടന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ചിത്രം എങ്ങനെയാണ് വരയ്ക്കേണ്ടത്, 1 എന്നുള്ള പോയിന്റിൽ നിന്ന് 2 എന്നുള്ള പോയിന്റിലേക്ക് ഒരു സ്കെയിൽ വെച്ചുകൊണ്ട് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നതാണ് കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ. പക്ഷേ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള എളുപ്പത്തിന് നമുക്കിതിനെ 2 സ്റ്റെപ്പായിട്ട് കണക്കാക്കാൻ വേണമെങ്കിൽ, 1 നിന്ന് A എന്നുള്ളൊരു പോയിന്റിലേക്ക് എത്തിയെന്ന് വിചാരിക്കുക, എയിൽ നിന്ന് 2 എന്നുള്ള പോയിന്റിലേക്ക് എത്തിയെന്ന് വിചാരിക്കുക. യഥാർത്ഥത്തിൽ നേരിട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. പക്ഷേ നമുക്കിതിൻ്റെ ചില കാൽക്കുലേഷനൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ സങ്കല്പിക്കുന്നത് 1 നിന്ന് എയിലേക്കും എയിൽ നിന്ന് 2 എത്തി എന്നുള്ളതാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഓക്കെ. അപ്പോൾ ഇത് അതേപോലെ ഇതിൻ്റെ പോയിന്റിലുള്ള ഓരോ പോയിന്റിലുള്ള ഹ്യൂമിഡിറ്റി ഇവിടെ തന്നിട്ടുണ്ട്, H1, HA, H2 ഒക്കെ തന്നിട്ടുണ്ട്, ടെമ്പറേച്ചർ തന്നിട്ടുണ്ട്, TD1, TD2 ഒക്കെ തന്നിട്ടുണ്ട്, ഹ്യൂമിഡിറ്റി W1, W2 തന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇതിൽ തന്നിട്ടുണ്ട്. ആക്ച്വലി ദ കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ് ഫോളോസ് ദ പാത്ത് ആസ് ഷോൺ ബൈ ഡോട്ടഡ് കർവ്. ഇവിടെ നോക്കുക, ഡോട്ടഡ് കർവ് ഇതാണ്ടോ, ഈ ഒരു കർവാണ് ഇതിൻ്റെ ശരിക്കും കാണുന്നത്. ബട്ട് ഫോർ ദ കാൽക്കുലേഷൻ ഓഫ് സൈക്രോമെട്രിക് പ്രോപ്പർട്ടീസ് ഓൺലി n points are important. Thus cooling and dehumidification process shown by line 1 to 2 may be assumed to have followed a path 1A, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 1 നിന്ന് എയിലും ആൻഡ് A2 അങ്ങനെ 2 നടക്കുന്നത് കണക്കാക്കാം. അപ്പോൾ ഈ 1A to A എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്, 1 to A എന്ന് പറയുന്ന പ്രോസസ്സ് ഡീഹ്യൂമിഡിഫിക്കേഷൻ ആണ്. ശരിക്കും നമ്മൾ ഡീഹ്യൂമിഡിഫിക്കേഷൻ്റെ ചിത്രം വരച്ചപ്പോൾ ഇങ്ങനെയാണ് വരച്ചത് അല്ലേ, ഡീഹ്യൂമിഡിഫിക്കേഷൻ ആണ്. അതുപോലെ എയിൽ നിന്ന് 2 എന്നുള്ള പ്രോസസ്സ് യഥാർത്ഥത്തിൽ സെൻസിബിൾ കൂളിങ്ങിൻ്റെ ചിത്രമാണ് അല്ലേ. അപ്പോൾ നമ്മൾ 1 to 2 എന്നുള്ളത് ഇങ്ങനെ വരുന്നതിന് പകരം നമ്മൾ ഇങ്ങനെ വന്നു. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഇത് ഡീഹ്യൂമിഡിഫിക്കേഷനും ഇത് കൂളിങ്ങുമായിട്ടാണ് കണക്കാക്കുന്നത്. അവിടെ സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ നമ്മൾ പറയണം SH ഡിവൈഡ് ബൈ LH പ്ലസ് SH. അപ്പോൾ അത് സെൻസിബിൾ ഹീറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് HA മൈനസ് H2 അല്ല, സെൻസിബിൾ ഹീറ്റ് എന്ന് പറയുന്നത് HA മൈനസ് H2, ടോട്ടൽ ഹീറ്റ് എന്ന് പറയുന്നത് H1 മൈനസ് H2. അപ്പോൾ ഇവിടെ ടോട്ടൽ ഹീറ്റിനുണ്ടായ ചേഞ്ച് എന്ന് പറയുന്നത് H1 മൈനസ് H2 ആണ്. ഓക്കെ, അതല്ല 1 എന്നുള്ള പോയിന്റിൽ നിന്ന് 2 എന്നുള്ള പോയിന്റിലേക്ക് വന്നു. അപ്പോൾ ടോട്ടൽ ഹീറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് H1 മൈനസ് H2 ആണ്. അതേസമയം സെൻസിബിൾ ഹീറ്റിലുണ്ടായ ചേഞ്ച് എന്ന് കണക്കാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് HAയിൽ നിന്ന് H2 അല്ലെങ്കിൽ HAയിൽ നിന്ന് H2ലേക്ക് എത്ര മാറ്റമുണ്ട്, HAയിൽ നിന്ന് H2ലേക്ക് എത്ര മാറ്റമുണ്ട് എന്നുള്ളതാണ് സെൻസിബിൾ ഹീറ്റിൻ്റെ കേസ് മാത്രം കണക്കാക്കാൻ വേണ്ടി നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ, എയിൽ നിന്ന് 2ലേക്ക് എത്തുന്ന ഈ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അപ്പോൾ HAയിൽ നിന്ന് H2 ആയിട്ട് മാറുന്നു. അപ്പോൾ അതാണ് നമ്മൾ സെൻസിബിൾ ഹീറ്റായിട്ട് കണക്കാക്കുന്നത്. അവിടെ SH ഉണ്ടോ, സെൻസിബിൾ ഹീറ്റായിട്ട് കണക്കാക്കുന്നത് അതാണ്. അപ്പോൾ അത് HA മൈനസ് H2 ഡിവൈഡ് ബൈ H1 മൈനസ് H2. അടുത്ത് ഹീറ്റിംഗ് ആൻഡ് humidification. This process is generally used in winter air conditioning to warm and humidify the air. It is the reverse process of cooling and dehumidification. When air is passed through a humidifier having spray water temperature higher than dry bulb temperature of the entering air, unsaturated air will reach the condition of saturation and thus air becomes hot. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നു, ഒരു ഹോട്ട് വാട്ടർ സ്പ്രേ ഉപയോഗിച്ച് നമ്മളതിനെ കടന്നു വരുന്ന എയറിനെ എന്ത് ചെയ്യുന്നു, ഹീറ്റ് ചെയ്യുന്നു. അങ്ങനെ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും, ഈ പറയുന്ന എയർ ഹീറ്റ് ആവുന്നു. അതോടൊപ്പം തന്നെ ഈ വാട്ടർ വേപ്പർ ഫോം ചെയ്ത് വാട്ടർ വേപ്പർ ഇതിനെ ഈ എയറിനെ സാച്ചുറേറ്റഡ് കണ്ടീഷനിലേക്ക് മാറ്റുന്നു. എന്താണ് സാച്ചുറേറ്റഡ് എയർ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൺസാച്ചുറേറ്റഡ് എയറിനെ സാച്ചുറേറ്റഡ് എയർ ആയിട്ട് മാറ്റുന്നു. സാച്ചുറേറ്റഡ് എയർ എന്ന് പറയുമ്പോൾ മാക്സിമം വാട്ടർ കണ്ടൻ്റ് ഉള്ള എയർ. ഓക്കെ, അപ്പോൾ അങ്ങനെ മാറ്റുന്നു. അതാണ് ഹീറ്റിംഗ് ആൻഡ് ഹ്യൂമിഡിഫിക്കേഷൻ. The heat of vaporization of water is absorbed from the spray water itself and hence it gets cooled. അപ്പോൾ ആ
ഹോട്ട് വാട്ടറിൽ നിന്ന് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ആ ഹോട്ട് വാട്ടറിൻ്റെ ചൂട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന വെള്ളം വേപ്പറൈസ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് ആ വെള്ളം എന്ത് ചെയ്യും, ബാക്കിയുള്ള വെള്ളം തണുക്കും. ഇൻ ദിസ് വേ ദ എയർ ബിക്കംസ് ഹീറ്റഡ് ആൻഡ് ഹ്യൂമിഡിഫൈഡ്. The process of heating and humidification is shown by line 1 to 2 on the psychrometric chart as shown in figure. The air enters at condition 1 and leaves at condition 2. In this process, the dry bulb temperature as well as specific humidity increases. ഇതിപ്പോൾ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. 1:2ലേക്ക് മാറുന്ന സമയത്ത് ഇവിടെ ഹീറ്റിംഗ് നടക്കുന്നു, അതേപോലെ ഹ്യൂമിഡിഫിക്കേഷൻ നടക്കുന്നു. എയിൽ നിന്ന് ഇവിടെ നോക്കുക, 1:2ലേക്ക് മാറുമ്പോൾ ഇവിടെ ഹീറ്റിംഗ് ഈ TD1 നിന്ന് TD2 ആയിട്ട് മാറുന്നു, അതേപോലെ ഹ്യൂമിഡിറ്റി W1 നിന്ന് W2 ആയിട്ട് മാറുന്നു. അപ്പോൾ ഇതാണ് പറയുന്നത്. ഇനി ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചേർത്ത് ഒറ്റ ചിത്രമായിട്ട് വരച്ചിരിക്കുകയാണ്. ഈ ചിത്രം നിങ്ങൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ എളുപ്പത്തിൽ പരീക്ഷയ്ക്ക് ഈ ചോദ്യം ചോദിച്ചാൽ ഈ ചാർട്ടിൽ ഇതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇല്ലാതെ വരയ്ക്കാൻ പറ്റും. ഇവിടെ നോക്കാം, ഇവിടെ നമ്മൾ പറഞ്ഞു സെൻസിബിൾ ഹീറ്റിംഗ് വരുമ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇവിടെ ഫസ്റ്റ് പോയിന്റ് ഇവിടെ എല്ലായ്പ്പോഴും ഇവിടെ കേട്ടോ, പോയിന്റ് 1 എന്നുള്ളത് ഇവിടെയാണ്, 1 എന്നുള്ള പോയിന്റ് ഇവിടെയാണ്. സെൻസിബിൾ ഹീറ്റിംഗ് എന്ന് പറയുമ്പോൾ 1 നിന്ന് വലത്തോട്ട് ഒരു വര വരയ്ക്കാം, ഇവിടെ 2 എന്ന് എഴുതാം, എന്നിട്ട് ഇവിടെ ഇങ്ങനെ സെൻസിബിൾ ഹീറ്റിംഗ് എഴുതി വയ്ക്കാം. ഇനി സെൻസിബിൾ കൂളിംഗ് ആണ് വരയ്ക്കാൻ പറഞ്ഞെങ്കിൽ ഈ പോയിന്റിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരയ്ക്കാം. ഈ പോയിന്റ് അല്ല, ഇവിടെ എവിടെ വേണമെങ്കിലും മാർക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇടത്തോട്ട് വരയ്ക്കാം. അപ്പോൾ സെൻസിബിൾ കൂളിംഗ് ആയി 1 to 2. ഓക്കെ. ഇനി ഹ്യൂമിഡിഫൈയിങ് ആണ് പറഞ്ഞാൽ ഇവിടെ നേരെ മുകളിലേക്ക് വരയ്ക്കാം. ഹ്യൂമിഡിഫിക്കേഷൻ മുകളിലേക്ക് വരച്ചു കഴിഞ്ഞാൽ ഹ്യൂമിഡിഫിക്കേഷനായി. ആരോ ഒക്കെ കറക്റ്റ് ആവണം, ഇവിടെ 1, 2 എന്ന് കറക്റ്റായിട്ട് പറയണം. ആരോ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു പോയിന്റ് ഇട്ട് നേരെ, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു പോയിന്റിൽ നിന്ന് താഴത്തേക്ക് വരച്ചു കഴിഞ്ഞാൽ അത് ഡീഹ്യൂമിഡിഫിക്കേഷൻ ആവും. അപ്പോൾ അതിൻ്റെ ഡയറക്ഷൻ വളരെ പ്രധാനമാണ് കേട്ടോ. ആരോ എവിടേക്കാണ് എൻഡ് ചെയ്യുന്നതെന്നുള്ളത് നോക്കണം. ഡീഹ്യൂമിഡിഫിക്കേഷൻ പറയുമ്പോൾ താഴത്തേക്ക്, ഇവിടെ 1 എന്ന് എഴുതാം, ഇവിടെ താഴെ 2 എന്ന് എഴുതാം. അപ്പോൾ ഡീഹ്യൂമിഡിഫിക്കേഷനായി. ഇനി കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷൻ എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ ആരോ വരയ്ക്കാം, ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ ഒരു ആരോ വരയ്ക്കാം താഴത്തേക്ക്, ഇവിടെ 1, 2. ഹീറ്റിംഗ് ആൻഡ് ഹ്യൂമിഡിഫിക്കേഷൻ ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരയ്ക്കാം. അപ്പോൾ ഇവിടെ പോയിന്റ്, സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെ 1, ഇവിടെ 2. അതേപോലെ കൂളിംഗ് ആൻഡ് ഹ്യൂമിഡിഫൈയിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വരച്ചാൽ മതി. കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫൈയിങ് എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വരച്ചാൽ മതി. അപ്പോൾ ഈ ചിത്രം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ ചിത്രങ്ങൾ ഓർമ്മ വയ്ക്കാനുള്ള നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇതിൽ 8 ആരോസ് കാണാം. ഈ 8 ആരോസ് നിങ്ങൾ ശരിക്കും പഠിക്കേണ്ട, 4 എണ്ണം പഠിച്ചാൽ മതി. 4 എണ്ണം പഠിക്കുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന കാര്യം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരച്ചാൽ മതി അല്ലേ. ഹീറ്റിംഗ് ആണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ നോക്കുക, ഹീറ്റിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് കൂളിംഗ് ആൻഡ് ഹ്യൂമിഡിഫൈയിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഹീറ്റിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫൈയിങ്, ഹീറ്റിംഗ് ആൻഡ് ഹ്യൂമിഡിഫൈയിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫൈയിങ്. ഓക്കെ. ഇതേപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പമാർഗ്ഗമാണ് ഈ ചിത്രം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൈക്രോമെട്രിക് പ്രോസസ്സസ് എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഏകദേശം 3rd മൊഡ്യൂളിൽ വരുന്ന കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ പല ക്ലാസ്സുകളായിട്ട് ഡിസ്കസ് ചെയ്തു. ഇനി 3rd മൊഡ്യൂളിൽ ഇത് മാത്രമല്ല, 3rd മൊഡ്യൂളിൽ കുറച്ചുകൂടി നമുക്ക് ഡെപ്തിലേക്ക് പോകാം. പക്ഷേ അതിന് നമുക്ക് ഇപ്പം ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒരുപക്ഷെ കൂടും. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം അത് പറയുന്നില്ല. നമുക്കിനി ഒരു റിവിഷൻ ടൈമിലോ അല്ലെങ്കിൽ പിന്നെ ഒരിക്കലോ നമുക്കതിനെപ്പറ്റി പറ്റുകയാണെങ്കിൽ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ. ഇതാണ് 3rd മൊഡ്യൂളിൽ വരുന്ന കാര്യങ്ങൾ.